ഹലോ ഗൈസ്, അവേർ എഫ് എന്ന പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനലിൽ ഫുള്ള് റൂം കാർഡ് മാത്രമേ ഇടുള്ളൂ. നമുക്ക് എന്തായാലും വീഡിയോയ്ക്ക് കിടക്കാം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ വീഡിയോയിൽ ഫുള്ള് റൂം മാച്ച് മാത്രമേ ഇടുള്ളൂ ഗൈസ്. തോറ്റാലും ജയിച്ചാൽ നമ്മൾ നമ്മുടെ ചാനലിൽ ഇന്ന് റൂം മാച്ച് ഇടും. പിന്നൊന്നുമില്ല ഗൈസ്, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക.